ഹലോ ഫ്രണ്ട്സ്, ഫീനിക്സ് സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഞങ്ങളുടെ കുളത്തിൽ പണ്ട് സിലോപ്പിയായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പോൾ വരാലിനെയാണ് ഇട്ടിരിക്കുന്നത്. വരാലൊരു 5 മാസമായി. അപ്പോൾ ആ വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് നമ്മൾ. എല്ലാവരും ഉണ്ട്. എൻ്റെ കയ്യിൽ അക്വാവ ഇരിപ്പുണ്ട്, പുറകിൽ ചേച്ചിയുണ്ട്. അമ്മ ഫ്രണ്ടിൽ പോകുന്നുണ്ട്, അച്ഛനും ഫ്രണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുളത്തിൽ നിന്ന് കുറച്ച് വലിയ വരാൽ കിടപ്പുണ്ട്. എല്ലാത്തിനും ഒരേ സമയത്ത് ഇട്ടാണ്. കുറേ മിടുക്കന്മാർ തീറ്റി നിന്ന് വലുതായി. അപ്പോൾ ആ വലുതായവർ ചെറിയ ചെറിയ വരാലിനെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ വലിയ വരാലിനെ പിടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അതിന് കുളത്തിലോട്ട് പോയി അപ്പോൾ ആ ഒരു വരാലിനെ പിടിക്കുന്ന വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കുളത്തിലെത്തിയിട്ടുണ്ട്. അക്കു നിൽക്കുന്നു, ചേച്ചി നിൽക്കുന്നു, എൻ്റെ അച്ഛൻ നിൽക്കുന്നു, അമ്മ നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. കുളത്തിൽ ഫുള്ള് മുള്ളമ്പായലായിരുന്നു, അത് കുറേ വാരി കളഞ്ഞിട്ടുണ്ട്. ബാക്കി വരാലാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് നിന്ന് വലിയ വരാലിനെ പിടിക്കാനുള്ളൊരു ശ്രമമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. വലയായിട്ട് ഇറങ്ങിയിട്ട് നേരത്തെ സിലോപ്പിയ പിടിക്കുന്ന രീതിയിൽ വളഞ്ഞ് വലയിട്ടിട്ട് ചുരുക്ക് പിടിച്ച് കയറ്റിയിട്ട് അതിൻ്റെ അകത്ത് നിന്ന് വലുതിനെ മാത്രം പിടിച്ചുകൊണ്ട് ബാക്കി ചെറുതിനെ തിരിച്ചു വിടാനുള്ളൊരു പരിപാടിയാണ്. കാരണം ആ വരാലിനെയൊക്കെ കണ്ടു, ഒരു 5 മാസം ആയതുള്ളൂ. നല്ല വളർച്ചയാണ് വരാലിന് കേട്ടോ. നല്ല വളർച്ചയെന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ പ്രതീക്ഷിക്കാത്ത വളർച്ചയായിരുന്നു വരാലിന്. പെല്ലറ്റ് തീറ്റിയാണ് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തിൽ കൂടെ ചെറിയ പൊടിമീനൊക്കെ വരും, അതിന് തിന്നാറുണ്ട്. ഇവിടെ വരാൽ കിടക്കുന്നുണ്ടോ, ഞാൻ ഈ പിടിക്കുമ്പോൾ കാണിക്കുക. ഈ നെറ്റൊക്കെ കിടക്കുന്നതുകൊണ്ട് ശരിക്കും മീനെ കാണാൻ പറ്റത്തില്ല. മറ്റേ മീനാണെങ്കിൽ നല്ലപോലെ ഇവിടെ വരുമായിരുന്നു, തീറ്റി കൊടുക്കാൻ നേരം നല്ലപോലെ വരുമായിരുന്നു. ഇപ്പം തീറ്റി രാവിലെ കൊടുത്തതാണ്, അതുകൊണ്ടാണ് ആളിനെ കണ്ടിട്ട് അടുത്തോട്ട് വരാത്തത്. ഇതിനകത്ത് വലിയ വരാൽ ചെറിയ മീനെ പിടിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എണ്ണം കുറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് വലുതിനെ പിടിച്ച് മാറ്റാമെന്ന് തീരുമാനിച്ചത്. എന്തായാലും നമുക്ക് പിടിച്ചിട്ട് കാണാം. ഞങ്ങൾ രണ്ടുപേരുടെ കുളത്തിലിറങ്ങുകയാണ്. എന്നിട്ട് വല 2 സൈഡിലും വലിച്ചിട്ടിട്ട് അതിൻ്റെ അകത്ത് വലുതുണ്ടെങ്കിൽ പിടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്, ചുരുക്ക് പിടിച്ച്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പം ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പക്കി ഔട്ടി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ അത് നമുക്ക് എടുക്കാം. അധികം ചവിട്ടുണ്ട്. ഇതിൻ്റെ അതിൽ വലിയ മീനുണ്ട്. നമ്മൾ കാല് വെച്ച് തട്ടി നോക്കിയപ്പോൾ കാലേ വന്ന് ഇടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചുരുക്ക് വലിച്ച് കരയിലോട്ട് കയറ്റുകയാണ്. എന്നിട്ട് വലുതിനെ പിടിച്ചിട്ട് ചെറുതിനെ വിടാനാണ്. സിലോപ്പിയം കയറിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട സിലോപ്പിയ ഫുള്ള് പിടിച്ചതായിരുന്നു. എവിടെയോ കിടന്ന കുഞ്ഞുങ്ങളൊക്കെ വലുതായി വലിയ സിലോപ്പിയം കിടപ്പുണ്ട്. ഇതിൻ്റെ അതിൽ കാലയിലൊക്കെ വന്ന് നല്ല രീതിയിൽ ഇടിക്കുന്നുണ്ട്. വരാലും ഉണ്ട്. അപ്പം ഇനി കരയെ വലിച്ച് കയറ്റിയിട്ട് നമുക്ക് കാണാം. അങ്ങോട്ടൊന്ന് മാറ്റി പിടിക്കും. ആമയുണ്ടോ? അത് ചെറിയ സിലോപ്പിയുണ്ട്, വലിയ വരാലൊന്നും ഇല്ല. നമ്മൾ അടുത്ത റൗണ്ട് വലയായിട്ട് കരയിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തിലെ വലുതിനെ പിടിച്ച് മാറ്റിയിട്ട് ബാക്കി വിടണം. നമ്മളിതുവരെ ഒന്നിനെയും വിട്ടിട്ടില്ല, എല്ലാം അവിടെ ബക്കറ്റിലിട്ട് വെച്ചിട്ടേ ഉള്ളൂ. കാര്യമായിട്ട് മീനൊന്നും കിട്ടുന്നില്ല, എന്നാലും എല്ലാം ഇടിച്ച് വരാലല്ലേ, ചേറുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ചേറിനകത്തിൽ പൊതയാണ്, നല്ല വരാലല്ല. നമുക്ക് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ഓ കാര്യം സിലോപ്പിയ വലിയ വരാലൊന്നുമില്ല. അഞ്ച് മീനെ കിട്ടി. വിലയോടുകൂടി നമ്മൾ ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം വലുതിനെ കിട്ടുന്നില്ല എന്തൊക്കെ ചെയ്തിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു വലയും കൂടെ നോക്കുകയാണ്. ഇതിൻ്റെ അകത്തിലുണ്ടെങ്കിൽ നമ്മൾ പിടിക്കും, ഇല്ലെങ്കിൽ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട് വലുതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. മീനെ കൊണ്ടുവരും.
നമ്മുടെ വരാലിനെ കണ്ടോ കണ്ടോ ഈ ഒരു വലിപ്പമായിട്ടുണ്ട്. വലുതും ഉണ്ട്, ഇതിലും വലുതും ഉണ്ട്. നമ്മൾ ഇതിനെല്ലാം എന്തായാലും കുളത്തി വിടുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനെ കിട്ടിയിട്ടില്ല. അപ്പം അടുത്ത ദിവസം എന്തെങ്കിലും പരിപാടിയായിട്ട് വന്ന് വലുതിനെ പിടിക്കേണ്ടതുണ്ട്. കുളത്തിൽ നിന്ന് പിടിച്ച വരാലൊക്കെ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഒരു 4-5 മാസം ആയതേ ഉള്ളൂ. ഇത് കണ്ടോ, വളർച്ച കണ്ടോ. ഇതൊക്കെ ചെറുതാണ്. ഇതിൻ്റെ അകത്ത് തന്നെ കിടന്നുറങ്ങുവാണ്. ഇത് കണ്ടോ, ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്. കാര്യമൊന്നും നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നത്. അപ്പുറത്ത് അവിടെ ഇങ്ങനെ ആയിട്ടൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു തോട് വരുന്നുണ്ട്. ആ തോട്ടിൽ നിന്നാണ് നമ്മൾ കുളത്തിലോട്ട് വെള്ളം കട്ട് ചെയ്ത് കയറ്റുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നാടൻ വരാലും ഇതുകൂട്ട് കാര്യമൊക്കെ വന്ന് നമ്മുടെ കുളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു വരാൽ നമ്മുടെ കുളത്തിൽ നിന്ന് കിട്ടിയാണ്. ഇതിൻ്റെ സൈസ് കണ്ടോ, ഏകദേശം ഒരു 1/2 കിലോയിൽ മേളിലുണ്ട്. ഇതിനെ നമ്മൾ കൊണ്ടുപോവാണ്. ഇതിനെ നമ്മൾ പിടിച്ച് മാറ്റുകയാണ്. ഇത് കണ്ടോ, നല്ല മുഴുത്ത വരാലാണ്. ഇതിനെയും ഈ കാര്യം പിന്നെ കുറച്ച് പറലുണ്ട്, എല്ലാം കൂടെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോവാണ്. ബാക്കി ഇതിൻ്റെ അകത്ത് കിടക്കുന്നതിനെല്ലാം നമ്മൾ തിരിച്ച് കുളത്തിൽ തന്നെ വിടുകയാണ്. ഇനി ഓർഡർ അനുസരിച്ച് പിടിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ എന്തായാലും റിലീസ് ചെയ്യാം. ഇതൊക്കെ നല്ല വരാലാണ് കേട്ടോ. ഇതിനൊന്നും നമ്മൾ എടുക്കുന്നില്ല. നല്ല സൈസ് വരാലാണ് ഇതൊക്കെ. നോവിക്കാതാണ് ഇറക്കി വിടുന്നത്. അതാണ് ഇത്രയും പെയ്യെ കെയർഫുള്ളി ഇറക്കി വിടുന്നത്. മേല് നോവാത്ത രീതിയിൽ. അതിൽ സിലോപ്പിയം കിടപ്പുണ്ട്. അക്കുവിൻ്റെ മുഖം കാണിച്ച് അക്കു നോക്കിയിരിക്കുന്നു. ഇത് മുഴുത്ത വരാലാണ്. കോട്ടെ. ഓ സിലോപ്പിയ വിടാനോ? ഇനി എന്താ വളരാനോ? അതൊക്കെ ചെറിയ വരാലാണ്. അതൊക്കെ മേല് വന്നിട്ടുണ്ട് നല്ലപോലെ. എന്താ രസം. വിടാ, പിന്നെ നോവിക്കാതെ വിടാൻ ആണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം നിനക്ക് നൊന്തേ തീരുമെന്നാണെങ്കിൽ കാണാൻ കുട എടുത്തോണ്ട് കുട എടുത്തു. ഇത് നല്ല സൈസ് വരാലാണ്. പോയി ഇവിടെ നിന്ന് കുടയും പിടിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുക്കണേ കേട്ടോ. 1/2 കിലോ ടൈപ്പ് സൈസുള്ള വരാലാണ് നമ്മുടെ കൂടുതലും കിടക്കുന്നത് കേട്ടോ. അത് 1/2 കിലോ അതിൽ താഴെ. അവിടെ നിന്നോ കുട പിടിച്ചു. അമ്മ ഫോട്ടോ എടുക്കും. സിലോപ്പിയ കിട്ടുവടി മോളെ. മോഹം കിട്ടുവോ? നോക്കടി. ഇല്ല ഇതിനകത്ത് നിന്ന് കിട്ടിയാണ് ഈ പറല്. നമുക്ക് വീട്ടിലേക്ക് കറി വെക്കാൻ എടുക്കുകയാണ്. ഇതും ഇതൊക്കെ ആ കുളത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ കുളം ഉണ്ടെന്ന്. അതിനകത്ത് നിന്ന് വരുന്നതാണ് ഇതൊക്കെ. അപ്പോൾ കണ്ടില്ലേ കാഴ്ചകളെല്ലാം. നമ്മുടെ കുളത്തിലാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു കുളം ഉണ്ടെന്ന്. ആ കുളത്തിൽ നിന്ന് വെള്ളം വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെയോ നാടൻ വരാൽ വന്ന് കയറിയിട്ടുണ്ട്. അതോ ഇനി ഈ വരാലാണോന്ന് അറിയത്തില്ല. നേരത്തെ നമ്മൾ സിലോപ്പി ഇട്ടപ്പോഴും നമുക്ക് അതിൻ്റെ അതിൽ നിന്ന് വരാലിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചേർമീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ കുളത്തിൽ നിന്ന് വന്ന് കയറുന്നതാണ് നമുക്കറിയാം. അങ്ങനെ കയറിയതാണോ അത് ഈ വരാലിലാണോ എന്ന് അറിയത്തില്ല. ഒരു വരാൽ കുഞ്ഞുങ്ങളുമായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ആ കാണുന്നത്. നല്ല ചുമന്ന വരാലും കുഞ്ഞുങ്ങളുമായിട്ട് ഇതിൻ്റെ അതിൽ വരാലിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ വരാൽ അത് കുഞ്ഞുങ്ങളാവുമെന്ന് അറിയത്തില്ല. ഇനി അതിൻ്റെ കുഞ്ഞുങ്ങളാണോ നാടൻ വരാലിൻ്റെ കുഞ്ഞുങ്ങളാണോ എന്ന് അറിയത്തില്ല. എന്തായാലും കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട്. ആ മീനാണ് ഈ അറ്റാക്ക് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുന്ന മീനിൻ്റെ അടുത്ത് വേറെ മീൻ വരുമ്പോഴാണ് അത് പിടിച്ച് അറ്റാക്ക് ചെയ്യുന്നത്. നല്ലപോലെ വരാൽ അറ്റാക്ക് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അതിനെ എങ്ങനെയും പിടിച്ച് മാറ്റണം. ഇല്ലെങ്കിൽ
ബാക്കിയുള്ള മീനുകൾക്ക് അത് ആപത്താണ്. അതിനാണ് ഞങ്ങൾ ശ്രമിച്ചത്, പക്ഷേ കിട്ടിയില്ല, ശ്രമം പരാജയപ്പെട്ടു പോയി. എന്തായാലും നമ്മൾ അടുത്ത ദിവസം വേറെ എന്തെങ്കിലും പരിപാടി ചെയ്ത് അതിനെ പിടിച്ച് മാറ്റും. ഇനി ഒന്നുമില്ലെങ്കിൽ വെള്ളം പറ്റിച്ചെങ്കിലും പിടിച്ച് മാറ്റണമെന്നുള്ള തീരുമാനത്തിലാണ്. ഇല്ലെങ്കിൽ നമ്മുടെ മീനെല്ലാം നഷ്ടമാണ്. അതിനെല്ലാം അത് തിന്നുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വരാലിന് ചെറിയ അസുഖമൊക്കെ വന്ന് അതിൻ്റെ മരുന്നൊക്കെ കൊടുത്ത് ഇട്ടേക്കുമായിരുന്നു. ഇപ്പം ബാക്കി ഇതേ മീനിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളത് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ച് നോക്കണം എങ്ങനെയുണ്ട്. ആദ്യമായിട്ട് പിടിക്കുന്നതാണ് ഈ കുളത്തിൽ നിന്ന് വരാലിനെ. ടേസ്റ്റ് ഉണ്ടോ, ഈ ആർട്ടിഫിഷ്യൽ വരാലായതുകൊണ്ട് എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അത് നമ്മളിന്ന് കൊണ്ടുപോയി കറി വെച്ച് നോക്കണം. വരാലും കാര്യം പിന്നെ 2 കൊച്ചു പാറലും ഒക്കെ ഉണ്ട്. സിലോപ്പിയം കിട്ടിയായിരുന്നു, അതിനെ നമ്മൾ കുളത്തിൽ വിട്ടിട്ടുണ്ട്. എല്ലാം ഇനിയും നല്ല രീതിയിൽ ഒരു ഗ്രാൻഡ് വിളവെടുപ്പ് നടത്തുന്നത് നിങ്ങളെ കാണിക്കാം. ഇനിയിപ്പോൾ അടുത്ത ദിവസം ആ മറ്റേ വരാലിനെ പിടിക്കാൻ ഇറങ്ങുന്നതും കാണിക്കാം. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ ബൈ.